राम राम हरे हरे कृष्ण हरे कृष्ण हरे कृष्णा हरे हरे कृष्णा हरे कृष्ण कृष्णा हरे हरे राम हरे राम हरे हरे राम हरे राम राम हरे हरे कृष्ण कृष्ण हरे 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 कृष्णा हरे हरे कृष्णा राम कृष्णा हरे हरे ओम नमो भगवते वासुदेवाय। हरे ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्णा ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ हरे കൃഷ്ണ. എല്ലാവർക്കും മാതാജി പ്രണാമം. മാതാജി പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ലാസ്റ്റ് അധ്യായമാണ് ഇന്ന് നോക്കാൻ പോകുന്നത് അല്ലെ. രണ്ടാം അധ്യായം, അതില് ഈ ഭഗവത്ഗീതയിലെ മുഴുവൻ സാരാംശവും സൂചിപ്പിച്ചിരുന്നു. ഇവിടെയും അതുപോലെ തന്നെ സംഗ്രഹം തന്നെയാണ്. ഭഗവത്ഗീതയിലെ അവസാന അധ്യായമായിട്ടുള്ള സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുന്ന ആ അധ്യായത്തില് എല്ലാം പറയുന്നുണ്ട്. കഴിഞ്ഞ അധ്യായത്തിൽ ശ്രദ്ധാത്രയമാണ് കണ്ടത്. സന്യാസ മാർഗത്തിലൂടെ മോക്ഷത്തിലേക്ക് എത്താം എന്ന് കാണിക്കുന്ന ഈ അധ്യായമാണ് ഇനി നോക്കാൻ പോണത്. ഏറ്റവും വലിയ അധ്യായമാണ് 78 ശ്ലോകങ്ങളുള്ളത്. അപ്പൊ തുടക്കം അർജുനന്റെ ചോദ്യത്തോടെ തന്നെയാണ്. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഇപ്പൊ ഇവിടെ പറയുന്നത് കർമ്മയോഗം പറഞ്ഞു തന്നു അല്ലെ. 17 അധ്യായത്തിലൂടെയും ഭഗവാൻ കർമ്മം യോഗമായിട്ട് ചെയ്യണം തന്നെയാണ് പറയണത്. അപ്പോ കർമ്മഫലാസക്തി നല്ലതല്ല, ഇതൊക്കെ വീണ്ടും പറയുകയാണ് ഈ അധ്യായത്തിലും. ഫലേച്ഛയും കർമ്മവും ത്യജിക്കുന്നത് തന്നെയാണ് സന്യാസം എന്നൊക്കെയാണ് ഫലം ത്യജിക്കുന്നത് കുറച്ച് എളുപ്പമാണ് അല്ലേ. എന്നാൽ കർമ്മത്തെ ത്യജിക്കുക പ്രയാസാണ്. ഒരു വ്യക്തി ഗുണപ്രഭാവത്താലാണ് കർമ്മം ചെയ്യുന്നത് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു. കർമ്മം ചെയ്യാതെ നമ്മുടെ ശരീരത്തിനെ പോലും നിലനിർത്താൻ സാധിക്കുകയുമില്ല. അപ്പൊ നമുക്ക് എപ്പോഴും കർമ്മം ചെയ്യണം അല്ലേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അധ്യായത്തിന് കുറെ വിഭാഗങ്ങള് 18 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. 11 വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. 11 അധ്യായം 18 11 വിഭാഗങ്ങൾ. 1 മുതൽ 12 വരെ ശ്ലോകങ്ങള് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗം, പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. 13 മുതൽ 18 വരെ സാഖ്യ യോഗം, വേദാന്തത്തിന്റെയും ഉപസംഹാരം. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകും. 19 മുതൽ 40 വരെയും ത്രിഗുണങ്ങളുടെ ബന്ധനം തന്നെയാ പറയണേ. 41 to 48 തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു.
49 to 55 ജ്ഞാനയോഗയിൽ നിന്ന് ശുദ്ധഭക്തിയുത സേവനത്തിലേക്ക് പോവാണ്. 56 മുതൽ 60 വരെ ശ്ലോകങ്ങള് ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനമാണ്. 61 to 63 പരമാത്മാവിൽ ശരണം പ്രാപിക്കുക. 64 to 66 ഏറ്റവും രഹസ്യമായ ജ്ഞാനം, ഭഗവാന്റെ ശുദ്ധ ഭക്തനാവുക. 67 to 71 ഭഗവത്ഗീത പഠനവും പ്രചരണവും സംബന്ധിച്ച്. 72 to 73 അർജുനൻ ഉറച്ചു നിൽക്കുന്നു. 74 മുതൽ 78 വരെയുള്ള ശ്ലോകങ്ങളില് സഞ്ജയന്റെ പ്രവചനമാണ് ഉള്ളത്. അപ്പോ സംഗ്രഹം കർമ്മ വിഭാഗത്തിലെ സംഗ്രഹമാണ്. അർജുനനാണ് ഒന്നാമത്തെ ചോദ്യം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. പറയാണ് മഹാബാഹുവായ കൃഷ്ണ. ഇതുവരെ മഹാബാഹുവായ അർജുന എന്നിങ്ങോട്ടാ വിളിച്ചത് അല്ലെ ഭഗവാൻ. ഇപ്പൊ വിളിക്കുക മഹാബാഹുവായ കൃഷ്ണ. കേശിയെ ഹനിച്ചവനാ അല്ലേ? ആകാശം മുട്ടെ വലിപ്പമുള്ള ശക്തിമാനായിട്ടുള്ള അസുരൻ അല്ലെ, കുതിരയുടെ രൂപത്തിൽ വന്നു. ഭഗവാൻ നിഷ്പ്രയാസം അവനെ വധിച്ചു. അപ്പോ കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. ത്യാഗത്തിന്റെ ഉദ്ദേശം എന്താണ്, അതുപോലെ സന്യാസത്തിന്റെ ഉദ്ദേശം എന്താണ്, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരണം എന്ന് പറയാണ്. അപ്പൊ ത്യാഗത്തിന്റെ മാർഗം സഫലതയാണ്, സന്യാസമാർഗം ശ്രേഷ്ഠമാണ്. എന്നാൽ എല്ലാവരെ കൊണ്ടും സാധിക്കുന്നതല്ല സന്യാസം. 4-ാമത്തെയും 5-ാമത്തെയും അധ്യായങ്ങളില് സന്യാസത്തെ പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞു ഒരു തവണ. അവസാനമായിട്ട് ഒന്നുകൂടെ ത്യാഗത്തെക്കുറിച്ച് സന്യാസത്തെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നു കൂടുതൽ എന്ന് അർജുനൻ പറയാണ്. വാസ്തവത്തിൽ 17-ാം അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധമത്രേ 18-ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് പരമലക്ഷ്യം എന്ന് നമ്മൾ അറിയണം. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അതുതന്നെയാണെന്നാണ് ഈ അധ്യായത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ ആദ്യം ഈ ലോകത്ത് പണ്ഡിതന്മാരാൽ പറയപ്പെട്ടിരിക്കുന്ന വിശേഷണങ്ങൾ പറയാണ്. പിന്നീട് ഭഗവാന്റെ അഭിപ്രായം പറയുന്നു. ആദ്യം ഇന്ന ഋഷിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഭഗവാന്റെ അഭിപ്രായം പിന്നീടാണ് പറയണത്. ഇതാ ഇവിടെ 2-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. വിദ്വാൻമാരെന്താ പറയണത്? ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതായത് ഫലകാമന വേണ്ട കാമ്യ കർമ്മങ്ങള് അത് ഉപേക്ഷിക്കുക, അതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നുണ്ട്. ഭഗവാൻ അല്ലാട്ടോ പറയണത്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. എല്ലാ കർമ്മത്തിന്റെയും ഫലങ്ങളെ ഉപേക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് ത്യാഗമെന്ന് ബുദ്ധിമാന്മാര് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പൊ പണ്ഡിതന്മാർ നിർവചിച്ചത് പറയാണ്, കർമ്മഫലാസക്തിയാണ് അല്ലേ ക്ലേശങ്ങൾക്കൊക്കെ കാരണം. അപ്പൊ കർമ്മഫലം ഉപേക്ഷിക്കലാണ് അത്രേ ത്യാഗം. കർമ്മങ്ങൾ വ്യക്തി ഒരാൾ ചെയ്തേ മതിയാവൂ. ത്രിഗുണപ്രേരിതമായിട്ടാണ് അല്ലെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പൊ സന്യാസമാർഗം സർവശ്രേഷ്ഠം തന്നെയാണ്. സ്വധർമ്മം ചെയ്ത് ഫലം ഭഗവാനിൽ സമർപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോ നമുക്കറിയാം അല്ലെ, ഹെൻറി ഫോർഡ് കാർ കമ്പനിയുടെ ആൽഫ്രഡ് ഫോർഡ് ഇപ്പൊ നമ്മളുടെ അംബരീഷ് പ്രഭുവാണ്, ഇസ്കോൺ ഡിവോട്ടിയാണ്. അദ്ദേഹമാണ് മായാപൂരിലുള്ള ടെമ്പിളിന് പകുതിയിലധികം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്. 1965 പ്രഭുപാദ് ഒരു ദൗത്യം ഏൽപ്പിച്ചതാണ്. അദ്ദേഹവും ഗൃഹസ്ഥനാണ്. കർമ്മഫലം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുന്നു. അങ്ങനെയാണ്. 3-ാമത്തെ ശ്ലോകം. കർമ്മങ്ങൾ ഉപേക്ഷിച്ച് സന്യാസിയാവാം എന്നത് മറ്റു ചിലർ എതിർക്കുന്നു എന്ന് പറയാണ് 3-ാമത്തെ ശ്ലോകം. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണ യജ്ഞദാന തപകർമ്മ ന ത്യാജ്യമിതി ചാപരേ.
എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. അപ്പൊ കാമ്യകർമ്മങ്ങളെല്ലാം ദോഷകരാണ്, അതുകൊണ്ട് അതൊക്കെ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാര് ചിലർ പറയുന്നുണ്ട് അത്രേ. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങളില് ദോഷമുള്ളവ മാത്രം ഉപേക്ഷിച്ചാൽ മതിയാവും, അല്ലെ? അല്ലാതെ എല്ലാം ഉപേക്ഷിക്കേണ്ടതില്ല. വൈദിക ഗ്രന്ഥങ്ങളില് പല കർമ്മങ്ങളെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉള്ളത്. യജ്ഞങ്ങളില് ജന്തുബലി നിർദ്ദിഷ്ടാണ്, അല്ലെ? പക്ഷെ ഏതു വിധത്തിലായാലും പ്രാണിഹിംസ നിന്ദ്യമാണ് എന്ന് പറയുന്നവരും ഉണ്ട്. ഇനിയാണ് ഭഗവാന്റെ അഭിപ്രായം പറയണത് കേട്ടോ. ഇതുവരെ ബുദ്ധിമാന്മാരെ, വിദ്വാൻമാരൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്നാണ്. ഇനിയിപ്പോ എന്താ? നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരതസത്തമ ത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. പുരുഷവ്യാഘ്ര എന്നാ വിളിച്ച് അർജുനനെ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവ്യാഘ്രമേ സിംഹമാണ്, അല്ലെ? ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. കർമ്മത്യാഗം അത് 3 വിധമാണ് എന്നാണ്. യഥാർത്ഥ സത്യദർശികള് കണ്ടറിഞ്ഞ്, അല്ലെ, ഭഗവാനും അതിനോട് അനുകൂലിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ വാക്കുകൾ വേണം അന്തിമമായിട്ട് നമ്മൾ എടുക്കാൻ, അല്ലെ? ത്യാഗത്തെ പറ്റിയിട്ട് പല അഭിപ്രായങ്ങളുണ്ട്. ഭഗവാൻ സ്വയം തന്റെ അഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് നമുക്ക് അതാണ് ഫൈനൽ തീരുമാനം എടുക്കേണ്ടത്, അല്ലെ? അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താ? ത്യാഗത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിധി നിർണയം എന്താണ്? ത്യാഗം 3 വിധമാണെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ത്യാഗത്തെ പറ്റി അഭിപ്രായങ്ങൾ പലതുണ്ട്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വാഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അത് തന്നെ അന്തിമമായി എടുക്കണം. ഭഗവത് നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങളാണല്ലോ വേദങ്ങൾ. അപ്പൊ ഭഗവാനാൽ നിശ്ചയിക്കപ്പെട്ട നിയമങ്ങൾ തന്നെയാണ് വേദങ്ങള്, ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഭഗവാന്റെ വാക്കാണ് നമ്മൾ അന്തിമമായിട്ട് ഉറപ്പ് കൽപ്പിക്കേണ്ടത്, തീർപ്പ് കൽപ്പിക്കേണ്ടത്. 5-ാമത്തെ ശ്ലോകം. ഓരോ കർമ്മവും ഏത് ഭാവനയോടെ ചെയ്യുന്നു എന്നതിലാണ് ഓരോ പ്രവൃത്തി ഏതു ഗുണത്തിൽ പെടുന്നു എന്നുള്ളത്. 5-ാമത്തെ ശ്ലോകം. യജ്ഞദാന തപകർമ്മ കർമാനാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് അവ 3. ഏത് കർമ്മവും സാത്വിക ബോധത്തോടെ, സാത്വിക ബുദ്ധിയോടെ ചെയ്താൽ അത് യജ്ഞമാവുന്നുണ്ട്, അല്ലെ? ഏത് കർമ്മത്തിന്റെയും പരമലക്ഷ്യമോ പരമസത്യത്തെ അറിയലാണ്. അങ്ങനെ വരുമ്പോഴേ അതുകൊണ്ട് ഗുണാണ്. ഏത് കർമ്മവും സാത്വിക ബുദ്ധിയോടെ ചെയ്യുക. അങ്ങനെയായാൽ എന്താ ഉണ്ടാവുക? ചിത്തശുദ്ധി ലഭിക്കും. കർമ്മഫലം അനുഭവിക്കുമ്പോഴും അതിന്റെ നിസ്സാരതയെ മനസ്സിലാക്കണം നമ്മള്. കർമ്മം ചെയ്ത് നിസ്സംഗതയോടെ സ്വധർമ്മം പോലും നിസ്വാർത്ഥമായി ചെയ്യുമ്പോൾ മോക്ഷപ്രാപ്തി ലഭിക്കും എന്നാണ്. അപ്പൊ കർമ്മഫല ആസക്തി ഇല്ലാതെ സ്വധർമ്മം ചെയ്ത് ഗൃഹത്തിൽ തന്നെ സന്യസിക്കാം എന്ന് പറയാണ്. എവിടെയും പോകുമൊന്നും വേണ്ട, അല്ലെ? കർമ്മഫല ആസക്തി ഇല്ലാണ്ട് നമ്മൾക്ക് ചെയ്യാനുള്ള ഡ്യൂട്ടി, സ്വധർമ്മം എല്ലാം ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഗൃഹത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ, അല്ലെ, സന്യാസിയായിട്ട് ഇരിക്കാൻ പറ്റും. എവിടെയും കാട്ടിലൊന്നും പോകണ്ട. ചിത്തശുദ്ധിക്കായിട്ട് കർമ്മം നിസ്വാർത്ഥമായി ചെയ്യണമെന്ന് ഒന്നുകൂടി പറയാണ് 6-ാമത്തെ ശ്ലോകം. ഏതാന്യഭിതു കർമാണി സംഘം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. ഇപ്പൊ ആഗ്രഹം, അല്ലെ, ഫല ഇച്ഛ കൂടാതെ ഒരു ഉദ്ദേശത്തിനും വേണ്ടി അല്ലാതെ അനുഷ്ഠിക്കപ്പെടേണ്ട കർമ്മങ്ങള് കർത്തവ്യ നിർവഹണമാണ് എന്ന നിലയില് നിറവേറ്റുക ആ കർമ്മങ്ങള്. ഇതാണ് ഭഗവാന്റെ അന്തിമമായിട്ടുള്ള അഭിപ്രായം എന്ന് ഭഗവാൻ പറയാണ്. ഇനി ത്യാഗത്തിനെ പറ്റി എന്താ പറയണേ? ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. ധാർമ്മികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കാൻ ഏത് കർമ്മമാണോ ഉചിതമാവുക അതിനെ സ്വീകരിക്കാം എന്നാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം.
ഭക്തിയുത ഭഗവത് സേവനത്തിന് സഹായകമാവുന്നവ എന്തും യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തന് സ്വീകാര്യമാണ്. അപ്പൊ ഭഗവത് സേവനത്തിന് സഹായകമാകുന്ന വിധത്തില് എല്ലാം യജ്ഞോ ദാനോ തപസ്സോ ഒക്കെയും നമുക്ക് ചെയ്യാവുന്നതാണ്. എങ്ങനെ വേണം? ഭഗവത് സേവനത്തിന് സഹായകരമായിരിക്കണം അത്. താമസികമായിട്ടുള്ള അല്ല ഏഴാമത്തെ അല്ലേ ഇനി വരണ്ടേ? അതില് ത്യാഗം ഉപേക്ഷിക്കല് എന്ന് പറഞ്ഞാൽ 3 വിധമുണ്ട്. ആദ്യം തമോ ഗുണത്തിലെ ത്യാഗത്തെ പറയാണ്. 7ാമത്തെ ശ്ലോകം. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപദ്യതേ മോഹാതസ്യ പരിത്യാഗാസ്താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇപ്പൊ നമ്മുടെ സ്വധർമ്മം അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. നിയത കർമ്മങ്ങള് വ്യാമോഹം കൊണ്ട് ചിലപ്പോ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നി ചെയ്ത ആ ത്യാഗം അതൊരു ത്യാഗമല്ല, അത് തമോ ഗുണത്തിലാണ് അത് പെടുക എന്ന് പറയാണ്. അപ്പൊ നമ്മൾ സ്വധർമ്മമൊക്കെ നമ്മള് ത്യജിക്കേണ്ടതില്ല, അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക തന്നെ വേണം എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗം മാത്രമേ ആവുന്നുള്ളൂ. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടാ എന്നാണ് വിധി. അവനവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്, എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഒരു സന്യാസിക്ക് ഭിക്ഷ യാചിച്ചിട്ടാണ് അല്ലെ അവര് ഉപജീവനം. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന് നൈവേദ്യം സമർപ്പിക്കാനായിട്ട് പാചകം ചെയ്യാം, എന്നിട്ട് അത് പ്രസാദമായിട്ട് സ്വീകരിക്കാം. അതുപോലെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായി സന്യാസിക്ക് അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. ഒരു സന്യാസി ചിലപ്പോൾ ഒരു വിവാഹമൊക്കെ നടത്തി കൊടുക്കും. അതെന്തിനാ? സത്പ്രജകൾ ഉണ്ടാവണം അല്ലെ, കൃഷ്ണാവബോധത്തോടെയുള്ള സന്തതികൾ ജനിക്കാനായിട്ട്. അത്തരം പ്രവൃത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണപ്രേരിതമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. താമസികമായ ത്യാഗം അജ്ഞത കൊണ്ടാണ് അല്ലെ. രാജസമായിട്ടുള്ളതാണെങ്കിലോ അറിയാം, എന്നാലും ആലസ്യം കൊണ്ട് ചെയ്യാതിരിക്കുക. അത് 8ാമത്തെ ശ്ലോകം. ദുഃഖമിത്യേവ യത്കർമ്മ കായ ക്ലേശ ഭയാത്യജേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങള് ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഇപ്പോ നിയതമായിട്ട് നമ്മുടെ സ്വധർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ക്ലേശകരാണ്. മഞ്ഞുകാലാണ്, അപ്പൊ പിന്നെ കുളിക്കണ്ട, അതല്ലെങ്കിൽ വേനൽക്കാലാണ്, അടുക്കളയിലൊന്നും പോകണ്ട, അങ്ങനെയൊക്കെ വിചാരിച്ചാല് അത് രാജസമായിട്ടുള്ള ത്യാഗമാവുന്നേ ഉള്ളൂ. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുക പോലും ഇല്ല എന്നാണ്. ഏത് പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമായ വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവൃത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. അങ്ങനെയുള്ള ത്യാഗം രാജസമത്രേ. അപ്പോ ഓരോ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ട് നമ്മൾക്ക് ധനം സമ്പാദിക്കുകയാണെങ്കിൽ അത് കൃഷ്ണാവബോധത്തിന് സഹായകമായ വിധത്തിൽ ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ രാവിലെ തന്നെ അല്ലേ ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്തണം നമ്മൾ. അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ ആ വിധം പ്രവൃത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശം കരുതിയോ പിന്മാറരുത്. അങ്ങനെ പിന്മാറിയാൽ അത് രാജസത്യാഗം എന്നാണ് പറയാ. അപ്പോ ഏതു തരത്തിലുള്ള ഉപേക്ഷയാണ് സന്യാസമാകുന്നത്? അത് ഇവിടെ 9ാമത്തെ ശ്ലോകം പറയുന്നത്. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മതാ. ഹേ അർജുന, ഭൗതിക സംഗ്രഹഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. സാത്വിക ത്യാഗം എങ്ങനെയുള്ളതായിരിക്കും? ഭൗതിക സംഗ്രഹിതനാണ് അല്ലെ, ഭൗതികതയിലെ ലൗകികനാണ്. അതുകൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്നുള്ള കരുതി മാത്രം ആ വിധിക്കപ്പെട്ട കർമ്മത്തെ ചെയ്യുക. അങ്ങനെയുള്ള ചെയ്യുന്ന ആളുടെ ത്യാഗം സാത്വിക ത്യാഗം എന്നാണ് പറയാ. ശരിയായിട്ടുള്ള ധാരണയില്ലാത്തതിനാല് തമോ ഗുണത്തിൽ പ്രവർത്തിക്കുകയാണ് അല്ലെ. പലതും ചെയ്യാതിരിക്കുന്നത് താമസിക ത്യാഗത്തിലേ വരുള്ളൂ. അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നത് രാജസികമാണ്. ശരിയായി കർമ്മം ചെയ്യുന്നത്
സാത്വികതയാണ് അല്ലേ? അപ്പോ അതാ ഇവിടെ 10. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്യതേ ത്യാഗി സത്ത് സമാവിഷ്ടോ മേധാവി ഛിന്ന സംശയ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ ആത്മശാന്തി കൈവരിച്ച് സത്യം കണ്ട് സംശയം വെടിഞ്ഞ് ജീവിക്കുന്ന ത്യാഗി അല്ലെ, അങ്ങനെയുള്ള ബുദ്ധിമാനായ ത്യാഗിക്ക് അശുഭമായിട്ടുള്ള കർമ്മമെന്നോ ശുഭകർമ്മമെന്നോ ഒന്നും ആസക്തിയോ വിരക്തിയോ ഒന്നും തോന്നാറില്ല. എല്ലാ സംശയങ്ങളും തീർന്നിരിക്കുകയാണ് അദ്ദേഹത്തിന് അല്ലെ. ഇപ്പോ താൻ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെ കുറിച്ചൊക്കെയുള്ള സംശയങ്ങളൊക്കെ നീങ്ങിയിട്ടുള്ള ആളായിരിക്കും. കർമ്മവാസന ഒടുങ്ങുവാൻ കർമ്മം ചെയ്യുക തന്നെ വേണം. അതാണ് 11ാമത്തെ ശ്ലോകം പറയുന്നത്. നഹി ദേഹഭൃതാശക്യം ത്യക്തും കർമാണ്യശേഷത യസ്തു കർമ്മഫലത്യാഗി സത്യാഗി ഇത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. ഇപ്പൊ ശരീരസ്ഥനായ ജീവൻ അല്ലെ, കർമ്മങ്ങളെ നിശേഷം ത്യജിക്കാൻ സാധിക്കില്ല ഒരിക്കലും. ഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. ഇപ്പോ 3 വിധത്തിലുള്ള ത്യാഗത്തെ പറഞ്ഞു അല്ലേ. അപ്പോ എന്താ പറയാ, ഈ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാം എന്ന് വെച്ചാൽ ഭഗവത് സേവനത്തിനായിട്ട് മാറ്റിവെക്കാൻ പറ്റും. അതല്ലാതെ കർമ്മം ഉപേക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് പറയാണ്. നേടുന്ന ധനം ഓരോ ഭഗവത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ആള് യഥാർത്ഥ സന്യാസി തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണെന്നൊക്കെയാണ് ഈ 11ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഇത്തരം വിശിഷ്ട ആത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ. ഇപ്പൊ ഇസ്കോണിലൊക്കെ പ്രവർത്തിക്കുന്ന അനേകം സന്യാസികള്, ചെറുപ്പക്കാരും എല്ലാവരും അവർ ഓരോ സ്ഥലത്തൊക്കെ ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യും. കിട്ടുന്ന ആ ധനമൊക്കെ ഇസ്കോണിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യും. അവരൊക്കെ വിശിഷ്ട ആത്മാക്കളാണ്. അവരാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ എന്ന് പറയാണ്. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടി എന്നുമാണ് ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തന്നത്. ഇനി 12ാമത്തെ ശ്ലോകം നോക്കുകയാണെങ്കിൽ, നാം ചെയ്യുന്ന ഏത് കർമ്മത്തിനും ഫലമുണ്ട്. നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും ആ കർമ്മഫലം വന്നു ചേരും. അതിനെക്കുറിച്ചാ പറയണത് 12. അനിഷ്ടം ഇഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണം ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം ഇഷ്ടം മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. ഇപ്പൊ പറയാണ്, ഈ ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തത് രണ്ടും ചേർന്നത്, അങ്ങനെയൊക്കെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ ഉണ്ടാവും. അത് ത്യാഗികളല്ലാത്തവർക്ക് ഇതിന്റെ ഒക്കെ ഫലം അനുഭവിക്കേണ്ടി വരും മരണാനന്തരം. ഇപ്പൊ സന്യാസികൾക്കോ അങ്ങനെ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അവർ മുക്ത അവസ്ഥയിലാണ് ഉള്ളത്. അത് കാരണത്താൽ അവർക്ക് അത് അനുഭവവേദ്യമല്ല ആവില്ല എന്ന് പറയാണ്. മരണശേഷം സ്വകർമ്മ ഫലങ്ങള് ആയിട്ടുള്ള സുഖദുഃഖങ്ങള് അങ്ങനെയുള്ള അനുഭവങ്ങൾക്കൊന്നും ത്യാഗികൾക്ക് ഇടവരില്ല എന്ന് പറയാണ്. ഏത് കർമ്മത്തിനും ഫലപ്രാപ്തിയുണ്ട്. 5 ഹേതുക്കളുണ്ട് അത് നടപ്പാവാൻ എന്നാണ് 13ാമത്തെ ശ്ലോകം. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഇനി പറയാം. എന്നിൽ നിന്ന് നീ പഠിക്കൂ. അറിയാണ്, ഈ വേദാന്ത പ്രമാണമൊക്കെ അനുസരിച്ചിട്ടുണ്ടല്ലോ, സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന്, ഏതൊരു കർമ്മം ചെയ്യുന്നതിനും 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റിയിട്ട് പറയാം. അപ്പൊ കർമ്മത്തിന്റെ അവസാനം നമ്മുടെ ഉള്ളിൽ ജ്ഞാനം ഉദിക്കും അല്ലെ. ഈ പ്രപഞ്ചം, ജീവജാലങ്ങളുടെ ഉൽപ്പത്തി, അവസാനം എല്ലാം അറിയണം. ഉപനിഷത്തിലെ കർമ്മഫല സിദ്ധിയിലേക്ക് നയിക്കുന്ന 5 കാരണങ്ങളുണ്ട്. അത് പറയാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരേ കാര്യം 3 ഗുണത്തിലുള്ളവർ കേൾക്കുമ്പോഴും 3 തരത്തിലാണ് ഗ്രഹിക്കുക അല്ലെ. ക്ലാസ്സിൽ കുട്ടികൾ 50 പേരുണ്ടെങ്കിൽ
ഒരേ ക്ലാസ് ഒരേ പഠിപ്പിക്കലാണ് ടീച്ചർ, പക്ഷേ ഗ്രഹിക്കുന്നത് ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അതുപോലെ ഏതൊക്കെ ആ 5 കാരണങ്ങൾ ഇവിടെ പറയാണ്. കർമ്മ രഹസ്യം ആയിട്ടുള്ള അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം, ഒരു കർമ്മം ചെയ്യാൻ ഒരു ശരീരം വേണം അല്ലേ, അതാണ് അധിഷ്ഠാനം. കർമ്മം ചെയ്യുന്ന ആള് വേണം, കരണങ്ങള് അതായത് ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള് എൻഡവർ വേണം അല്ലേ, പരിശ്രമം വേണം. പിന്നെയോ പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകം. അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ കർമ്മരഹിതമായിട്ടുള്ള ആശ്രയം, പരമാത്മാ തലം. പിന്നെ കർത്താവ് എന്ന് പറഞ്ഞാൽ ആത്മാവ്, വാഹനം ഓടാൻ ചലിക്കാത്ത ഒരു പ്രതലം വേണം. അതുപോലെ കാരണം ഉപകരണാണ്, 4ാമത്തെ ചേഷ്ടയാണ്, 5ാമത്തെ ഭഗവാൻ എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ 5 കാരണങ്ങൾ വേണം, 5 കൂട്ടം കാര്യങ്ങള്. ഇപ്പൊ കർത്താവിന്റെ കരണങ്ങള് അതാണ് അന്ധക്കരണം. അന്ധക്കരണവും ഇന്ദ്രിയങ്ങളും ജീവനും ഇല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഭഗവത് സങ്കല്പം അനുകൂലമാക്കാനാണ് എല്ലാ ആരാധനയും സാധനകളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നത്. ഹൃദയസ്ഥനായിട്ടുള്ള ആ പരമാത്മാവിന്റെ കൽപ്പന അനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നവര് ഒരിക്കലും കർമ്മബദ്ധരാവണില്ല എന്ന് പറയാണ്. സമ്പൂർണ്ണ കൃഷ്ണാവബോധം ഉള്ളവര് സ്വകർമ്മങ്ങൾക്കൊന്നും തന്നെ ഉത്തരവാദികളാവില്ല എന്ന് പറയാണ്. ഈ 5 കാര്യങ്ങൾ വേണമല്ലേ ഒരു കർമ്മം ചെയ്യാൻ, കർമ്മത്തിന്റെ 5 ഘടകങ്ങള്. ഈ 5ഉം വേണ്ട രീതിയിൽ വരുമ്പോഴാണ് ഒരു കർമ്മം ഫലപ്രാപ്തിയിൽ എത്തുക. ശരീരവാങ് മനോഭിര്യത് കർമ്മ പ്രാരഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവാ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോ ഒരാൾ ഒരു കർമ്മം ചെയ്യാ എന്ന് വെച്ചാല് ഏത് പ്രവൃത്തിക്കും എന്തൊക്കെയാ കാരണം? 5 ഘടകങ്ങള്. മനുഷ്യൻ അല്ലെ, തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും 5 കാരണങ്ങളുണ്ട്. കർമ്മം ചെയ്യുന്നത് 3 കരണങ്ങൾ കൊണ്ടാണ്. ഏതൊക്കെയാ? ശരീരം, വാക്ക്, മനസ്സ് എന്നിങ്ങനെയുള്ള 3 കരണങ്ങള്. അതുകൊണ്ടാണ് ബോഡി, മൈൻഡ്, വേർഡ്സ് അല്ലെ, BMW അനുസരിച്ചാണ് കർമ്മം ചെയ്യുന്നത്. എല്ലാറ്റിന്റെയും അധിഷ്ഠാനമായ ഈശ്വരനെ ആശ്രയിക്കും വേണം അല്ലെ ഓരോ കർമ്മത്തിനും. ന്യായമായ കർമ്മം എന്നാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായത് എന്നാണ് അർത്ഥം. അതിന് വിരുദ്ധമായ കർമ്മം അന്യായമാണ്. ഈ 2 വിഭാഗത്തിൽപ്പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുൻപറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ കഴിയൂ. ഇപ്പൊ നിർദ്ദിഷ്ടമായ കർമ്മം, വിരുദ്ധമായ കർമ്മം എന്നൊക്കെയുണ്ട്. ഏത് കർമ്മം ചെയ്യാനും 5 ഘടകങ്ങള് എന്തായാലും കൂടിയേ കഴിയുള്ളൂ. എല്ലാത്തിന്റെയും അധിഷ്ഠാനമായ ഈശ്വരനെ ആശ്രയിക്കണം എന്നുള്ളതാണ് ഇവിടെയും പറഞ്ഞു തരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കെ താനാണ് കർത്താവെന്ന് മൂഢർ കരുതും. പറയണേ 16. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയ അകൃതബുദ്ധിത്വാ ന സ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അപ്പൊ 5 ഘടകങ്ങൾ തന്നിട്ടുണ്ട്, അതിനെ കണക്കിലെടുക്കാണ്ട് താൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന ഭാവനയില് അല്ലെ അയാള് യഥാതഥം സംഗതികള് കാണുന്ന ആളല്ല. പിന്നെയോ മായയിൽപ്പെട്ട് ഉഴലുന്നവനാണ് അല്ലെ. ഈ കർമ്മരഹസ്യമൊന്നും അയാൾ അറിയുന്നില്ല. കർമ്മമോചനം എങ്ങനെയെന്നറിയാത്ത ആളാണ് ദുർമതി എന്നിവിടെ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. കർമ്മമോചനം കിട്ടണം അല്ലെ, കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ മോചനം എങ്ങനെ കിട്ടും? ഭഗവാനിൽ മനസ്സൂന്നി കർമ്മം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ജീവാത്മാവ് തനിക്കൊരു കർത്തൃത്വമുണ്ട് എന്ന് മനസ്സിലാക്കുന്നില്ല, അഹങ്കാരത്തിൽ വരികയാണ്. മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണത്തെയും ഓർക്കണം. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവെന്ന് വിശ്വസിക്കുന്നത്. അപ്പൊ എന്താണ്
എല്ലാം ഉണ്ടെങ്കിലും ഭഗവാൻ ഉണ്ടാവണം കൂടെ, എന്നാ മാത്രമാണ് ഒരു കർമ്മം ശരിയാ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ അഹങ്കാരത്തിൽ വരിക, അതുകൊണ്ട് താൻ ഇതൊക്കെ അനുഭവിക്കും, ഇങ്ങനെയുള്ള കർമ്മവുമായി കൂട്ടുപിണയുന്നതാണ് കർമ്മബന്ധം. എന്നാൽ അങ്ങനെ കൂട്ടുപിണയാത്ത ആളിനെ ഒരു കർമ്മവും ഒരിക്കലും ബന്ധിക്കില്ല എന്ന് പറയുന്നു അല്ലെ. ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കുമ്പോ ആ കർമ്മത്തിനൊന്നും കർമ്മഫലം ബന്ധിക്കില്ല. ഉയർന്ന തലത്തിലുള്ള ഒരു ചിന്തയാണ് ഒരാളെ എന്താ പറയാ, ഏഴാമത്തെ ശ്ലോകം എന്താ പറയണേ, ജീവാത്മാവ് അല്ലെ, ജീവാത്മാവിനും ഉണ്ട് ഒരു കർത്തൃത്വം എന്നാണ് 17. യസ്യനാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യ ന ലിപ്യതേ ഹത്വാപി സ ഇമാം ലോകാൻ നഹന്തി നിബധ്യതേ. നിത്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. ഇപ്പോ നിത്യാഹങ്കാരത്താലെ പ്രേരിതനല്ലാണ്ട് അനാസക്തമായ ബുദ്ധിയോടും കൂടിയിട്ട് ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടു വിചാരിക്കുക, അത് അയാൾ ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ അയാൾ ചെയ്യുന്ന കർമ്മങ്ങള് എന്ത് തന്നെയായാലും അയാൾക്ക് കർമ്മബന്ധനത്തെ ഉണ്ടാക്കുന്നില്ല എന്ന് പറയാണ്. ഉയർന്ന തരത്തിലുള്ള ഒരു ചിന്തയാണ് അല്ലെ. ഒരാളെ കൊല്ലാമെന്നൊന്നുമല്ല, അതുപോലും എങ്ങനെ വെക്കുമ്പോ അനാസക്ത ബുദ്ധിയോട് കൂടിയിട്ട് മിഥ്യാഹങ്കാരത്താൽ അല്ലാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാളെ ബന്ധനസ്ഥനാക്കില്ല എന്നാണ്. എന്ന് വിചാരിച്ച ആരും വധിക്കാനൊന്നും പോകണ്ട. പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ആണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഹിംസയാണെങ്കിൽ പോലും അത് പാപമല്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുകയുമില്ല. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ, അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷേ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധം എങ്കിൽ തീർച്ചയായും കോടതി അയാളെ ശിക്ഷിക്കും. അപ്പം കോടതിയിൽ എങ്ങനെയാണ് പേപ്പർ കിട്ടിയിരിക്കുന്നത് അതിനനുസരിച്ചാണ് അല്ലെ. അയാൾ യഥാർത്ഥത്തിൽ കള്ളനല്ലെങ്കിൽ അയാൾക്ക് അത് പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെട്ടു പോരാ. ഇനി നമ്മെ ഒരു കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെയും കർമ്മം ചെയ്യപ്പെടുമ്പോഴുള്ള ഘടകങ്ങളെയും വേർതിരിച്ച് പറയാണ്, ജ്ഞാനത്തിനെ സംഗ്രഹിച്ച് പറയാണ് 18ാമത്തെ ശ്ലോകം. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മചോദന കരണം കർമ്മകർത്തേതി ത്രിവിധ കർമ്മസംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിൻ്റെ ഘടകഭേദങ്ങളും. അപ്പൊ പറയാണ് ഈ ജ്ഞാനം, അതുപോലെ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങളാവണത്. ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ് എന്നിവയോ അതിൻ്റെ ഘടകങ്ങൾ മാത്രാണ് എന്ന് പറയാണ്. യോഗ കോണിയുടെ സംഗ്രഹം. ആ 18 19 മുതൽ 40 വരെ കർമ്മ ത്രിഗുണങ്ങളാൽ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു. 41 മുതൽ 48 വരെ സകാമത്തിൽ നിന്ന് നിഷ്കാമ കർമ്മയോഗ. 18 19 തൊട്ട് 45 49 മുതൽ 55 വരെ നിഷ്കാമയിൽ നിന്ന് മോക്ഷം, പിന്നെ ഭക്തി സേവനം. 18 56 മുതൽ 60 വരെ ശുദ്ധമായ ഭക്തി സേവനത്തിൽ പ്രവർത്തിക്കുന്നു. 61 to 63 കൂടുതൽ രഹസ്യ അറിവ്, പരമാത്മാവിന് കീഴടങ്ങുക. അഞ്ച് ഘടകങ്ങൾക്ക് അനുസൃതമായി ഒരാളുടെ പ്രവൃത്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നിർണയിക്കപ്പെടുന്നു. ഇതിൽ ഉൾപ്പെടുന്നു ഒരാളുടെ അറിവ്, ഒരാളുടെ പ്രവർത്തന പ്രകടനം, ഒരാളുടെ ധാരണകൾ, തൊഴിലാളി, ഒരാളുടെ ദൃഢനിശ്ചയം, ഒരാളുടെ സന്തോഷം. പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ ത്രിഗുണങ്ങളാലെയാണ് നിയന്ത്രിക്കപ്പെടുന്നത്. കരണം എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളാണ് അല്ലെ, ഇൻസ്ട്രുമെന്റ് ആയിട്ട്.
ഒബ്ജക്റ്റ് ഓഫ് നോളജ് ആണ് വിജ്ഞേയം എന്ന് പറഞ്ഞാല്. നോളജ് എന്ന് പറഞ്ഞാലോ ദാറ്റ് ബൈ വിച്ച് സംതിങ് ഈസ് നോൺ, അല്ലെ? പ്രോസസ് ഓഫ് നോയിങ് സംതിങ്, അതിനെയും ജ്ഞാനം എന്ന് പറയാം. കർമ്മ സ്വരൂപം പറയാണ്. ഒരു ആഗ്രഹം വേണം, അല്ലെ? ഒരു ഇൻസ്പിറേഷൻ. ആ ഇൻസ്പിറേഷനിൽ നിന്നാണ് ഒരു ക്രിയ ഉരുത്തിരിഞ്ഞ് ഉണ്ടായി വരുന്നത്, അല്ലെ? ഇപ്പൊ ഭഗവാൻ പറയാണ് ഡൂവർ അല്ലെങ്കിൽ നോവർ ഡൂയിങ് ഇറ്റ് ആൻഡ് വർക്ക് ഇറ്റ് സെൽഫ്, അല്ലെ? അയാൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക, അല്ലെ? സെൻസസ് കൊണ്ടാണ് അത് പ്രവൃത്തിയായിട്ട് മാറുന്നത്. ഇവിടെ പറയുകയാണെങ്കിൽ മനുഷ്യന്റെ ഏതൊരു പ്രവൃത്തിക്കും മൂലഘടകങ്ങളുണ്ട്. പ്രവൃത്തിക്ക് മുമ്പായിട്ടൊരു ഇൻസ്പിറേഷൻ, ഒരു പ്രേരണ ഉണ്ടായിരിക്കും. ഇതിനെ പ്രചോദനം എന്നൊക്കെ പറയും. പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് ഈ തയ്യാറാക്കുന്ന പരിപാടി യഥാർത്ഥ കർമ്മത്തിന്റെ സൂക്ഷ്മ രൂപമാണത്രേ. പിന്നെയാണ് കർമ്മം രൂപമെടുക്കുന്നത്. ആദ്യമായിട്ട് വികാരം, ഇച്ഛ ഇതൊക്കെയാണ് ഉണ്ടാവുക മനസ്സിലൂടെ. ഏത് കർമ്മത്തിനും ഇതാണ് പ്രചോദനം. പ്രവർത്തനത്തിനുള്ള പ്രചോദനം ലഭിക്കുന്നതോ ധർമ്മശാസ്ത്രത്തിൽ നിന്നായാലും ആധ്യാത്മിക ഗുരുവിൽ നിന്നായാലും രണ്ടും ഒരുപോലെ തന്നെ ഗുണം ചെയ്യും. അപ്പൊ ജ്ഞാനം എന്നുള്ള വിഭാഗം ഭഗവാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. 3 പ്രകാരം ജ്ഞാനവും കർമ്മവും കർത്താവും ഗുണഭേദമനുസരിച്ചാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ 19ാമത്തെ ശ്ലോകം. ജ്ഞാനം കർമ്മജ കർത്താച ത്രിദൈവ ഗുണഭേദത പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാവശൃണുതാന്യഭി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനമുണ്ട്. അവയെപ്പറ്റി ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെപ്പറ്റി ഇനി കേൾക്കൂ പറയാണ്. അപ്പൊ സാത്വികത എന്ന് പറഞ്ഞത് പ്രകാശമാനമായതാണ്, അല്ലെ? ത്രിഗുണങ്ങളുടെ വ്യത്യസ്തത പറയുമ്പോ 14ാം അധ്യായത്തിൽ 3 ഗുണങ്ങളെ വിവരിച്ചു. 17ാം അധ്യായത്തിലും അന്നം, യജ്ഞദാന, തപസ്സുകള് ഒക്കെ 3 കാറ്റഗറിയിൽ പറഞ്ഞു തന്നു. സാത്വികത എന്ന് പറഞ്ഞത് പ്രകാശമാനമായത്. രാജസം എന്നുള്ളതോ അത്യാഗ്രഹം, തൃഷ്ണ ഒക്കെ ആയിരിക്കും. താമസം, പ്രമാദം, അലസതയൊക്കെ ആയിരിക്കും അവരുടെ ലക്ഷണം. പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളും ബന്ധനമുണ്ടാക്കുന്നവയാണ്, മുക്തിദായകങ്ങളല്ല. സത്വഗുണത്തിലും ബന്ധനമുണ്ട്. ഈ 3 ഗുണങ്ങളും ബന്ധന കാരണം തന്നെയാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മുടെ അറിവ് പോലെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അവിടെ 20ാമത്തെ ശ്ലോകം പറയണേ. സർവഭൂതേഷു യേനൈകം ഭാവം അവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. പറയാണ്, അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതാണോ അതാണ് സാത്വികമായത് എന്നതെന്ന് നാം മനസ്സിലാക്കണം എന്ന് പറയാണ്. അപ്പോ ഏത് രൂപങ്ങളിൽ, അസംഖ്യം രൂപങ്ങളിൽ കാണുന്നു, എല്ലാ ജീവാത്മാക്കളിലും ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതാണോ അതാണ് സാത്വികമായതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയാണ്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് ദൈവികതയാണ്, അല്ലെ? നമ്മുടെ അവബോധം, ആത്മാവ്. ശരീരത്തെ മുഴുവൻ അവബോധമുള്ളതാക്കുന്നത് ആ ജീവാത്മാവാണ്. ആ ദൈവിക സ്ഫുലിംഗം ശരീരത്തിൽ പ്രവേശിച്ച് അതിനെ ചേതനയുള്ളതാക്കി തീർക്കുകയാണ്. ഇതാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പൊ ദൈവികത എല്ലാ ശരീരങ്ങളിലും ഒരുപോലെ തന്നെയാ. രൂപം, വലിപ്പം ഒക്കെ ഏതായാലും ഇപ്പൊ 2 കാല്, 4 കാല്, കുറെ അനവധി കാലുള്ള ജീവികള്, ഇങ്ങനെ മനസ്സിലാക്കുന്നതൊക്കെ സാത്വിക ജ്ഞാനം തന്നെയാണ് എന്ന് പറയാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു ഭാവമാണ് ഇങ്ങനെയുള്ളത്. അപ്പൊ കൃഷ്ണൻ രാജസിക ജ്ഞാനത്തെ പറയാണ്. 21ാമത്തെ ശ്ലോകം. പൃഥക്വിത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥഗ്വിധാൻ
വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ാണ് ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണെന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ മായാബദ്ധരായവരുടെ ജ്ഞാനമാണ് പറയുന്നത്. വിവിധ ഭാവങ്ങള്, നല്ലത്, ചിലപ്പോ പറയും മോശമായത്, അങ്ങനെ പലതുണ്ട് എന്ന തോന്നലാണ്. ശരീരം വികസിക്കുമ്പോൾ അവബോധം ഉണ്ടാകും എന്നാണ് മായാബന്ധിതരായവർ വിശ്വസിക്കുന്നത്. നാം മരണശേഷം എന്തുകൊണ്ട് അവബോധം ശേഷിക്കുന്നില്ല എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരവും പറയാൻ പറ്റില്ല. അപകടം പിടിച്ച സിദ്ധാന്തമാണ് ഈ കൂട്ടരുടേത്. എന്തും ആസ്വദിക്കാനുള്ളതാണ് ഈ ജീവിതം മരണത്തോടെ. ആസ്വാദനം മാത്രമാണ് ലക്ഷ്യം. നീചയോനികളിലാണ് അവരെ എത്തിച്ചേരുക, രാജസികളായിട്ടുള്ളവര് എന്ന് പറയാണ്. താമസിക ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയാണ് 22. യത്തു കൃഷ്ണവദേകസ്മിൻ കാര്യ ഓർക്കും വന്നുട്ടോ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും കഥ പറയാല്ലേ? ഒരു കഥ പറയാല്ലേ? എന്നാ പിന്നെ ഉറക്കം പോയാലോ? നല്ലതല്ലേ? അതെ മാതാജി. എപ്പോഴും പുസ്തകങ്ങളെ പറ്റിയല്ലേ മാതാജി പറയുന്നത്? ചോദിക്കണ്ട, ഉറക്കം വന്നിട്ട്. കഥ പറഞ്ഞോ. നമ്മളുണ്ടല്ലോ, അല്ല, ഭഗവത്ഗീതയായിട്ട് ബന്ധപ്പെട്ട തന്നെ നമുക്ക് പോയാ മതി. ബന്ധം വിടണ്ട എന്തായാലും. അപ്പൊ നമുക്ക് പറയാന്ന് വെച്ചാല്, ഇപ്പൊ അർജുനൻ പറഞ്ഞു, എന്റെ മനസ്സ് തകരുണു, തളരുണു, വരളുണു, അല്ലേ? അതിനെ നന്നാക്കാൻ ആരാ വരിക? അല്ലേ? സ്വയം വിചാരിക്കണം. മാറ്റേണ്ടത് ഞാൻ തന്നെയാണ്. അപ്പോ തകരുന്ന മനസ്സിനെ തകരാത്തതാക്കണം, തളരുന്ന മനസ്സിനെ വളരുന്ന മനസ്സാക്കണം, അല്ലെ? വരളുന്ന മനസ്സിനെയോ വളരുന്ന മനസ്സാക്കണം. അതിനെന്താ ചെയ്യാ? ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു 40 നിലയുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട് വിചാരിക്കുക. അത് കാണുമ്പോ നമ്മള് എന്തൊരു വലുത്, എത്ര ഉയരം എന്ന് നമ്മൾ പറയുമല്ലേ? അപ്പൊ ജീവിതത്തിലെ സമസ്യകളും ഇതുപോലെയാണ്. എങ്ങനെ മറികടക്കാം എന്നറിയാതെ നമ്മൾ ഇങ്ങനെ പകച്ചു നിൽക്കണ വേളയില്, എന്നാല് നമ്മളിപ്പോ ഫ്ലൈറ്റിൽ പോവുക വിചാരിക്കുക. ഈ ബിൽഡിങ്ങിന്റെ മുകളിലെ ഭാഗത്ത് എത്തുമ്പോഴ് താഴേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ബിൽഡിംഗ് എത്ര ചെറുതാണ്, അല്ലെ? വളരെ ചെറുതായിട്ട് കാണും. അപ്പൊ അത് ചെറുതാക്കിയതാണോ? അല്ല, ചെറുതാക്കാൻ കഴിഞ്ഞതല്ല, അല്ലെ? 10,000 അടി ഉയരത്തിൽ നമ്മൾ എത്തിയതിനാലാണ് നമ്മുടെ ദൃഷ്ടികോൺ മാറി. അപ്പോഴാണ് ഈ സമസ്യ ചെറുതായത്. അപ്പോ നമുക്ക് പരിതസ്ഥിതിക്ക് മുകളില് നിയന്ത്രണ പരിമിതി ഉണ്ട്, അല്ലെ? കുറച്ച് നമുക്ക് ഫുൾ കൺട്രോൾ ഒന്നും ഇല്ല. എന്നാല് ചേതനയുടെ മേലോ നമുക്ക് നിയന്ത്രണം ഇല്ലേ? അല്ലെ? നിസ്സീമമാണ്. ഇപ്പൊ ഭഗവത്ഗീത പറയാണ്, എന്താ പറയണേ, നിങ്ങള് ഈ ചേതന, നിങ്ങളുടെ ആ ചേതനയുണ്ടല്ലോ, അവബോധം, അതിനെ ഫ്ലൈറ്റ് എന്നുള്ള മാധ്യമത്തിലൂടെ, ഏതാ ഇവിടെ ഫ്ലൈറ്റ്? ഭഗവത്ഗീത. ഭഗവത്ഗീത എന്നുള്ള ഫ്ലൈറ്റ്, ആ മാധ്യമത്തിലൂടെ നമ്മൾ ഉയർത്തുക നമ്മുടെ ചേതനയെ. അപ്പൊ നമ്മുടെ ചേതനയുണ്ടല്ലോ 10,000 അടി ഉയരത്തിൽ എത്തുമ്പോൾ എത്ര വലിയ സമസ്യ പോലും നമുക്ക് ചേതനയുടെ ഔന്നത്യത്താല് ചെറുതായിട്ട് ഇങ്ങനെ അനുഭവപ്പെടും. നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറും. അപ്പൊ സമസ്യ കഠിനാണെന്ന് തോന്നില്ല. ഇതാണ് ഭഗവത്ഗീത സന്ദേശം എന്ന് പറയാ. അപ്പോ ഒരിക്കല് എന്താ പറയാ, അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ, ഈ ബ്രഹ്മാണ്ടത്തിലെ ഏറ്റവും വലുത് ആരാണ്, അല്ലെങ്കിൽ എന്താണ് ഏറ്റവും വലുത് എന്ന് ചോദിക്കുകയാണേ. അപ്പോ ഭഗവാൻ പറയാണ്, പൃഥ്വി ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, അല്ല, അങ്ങനെയല്ലല്ലോ, പൃഥ്വി ഒരിക്കല് വെള്ളത്തിൽ മുങ്ങിപ്പോയില്ലേ? അപ്പോ സമുദ്രത്തിൽ മുങ്ങി, അപ്പൊ സമുദ്രാണോ വലുത് എന്ന്. അപ്പോ പറഞ്ഞു, അഗസ്ത്യ ഋഷി ഒരിക്കലും ഈ സമുദ്രത്തിനെ കുടിച്ചു വറ്റിച്ചു എന്ന് പറയാണ്. അപ്പോ പറഞ്ഞു, എന്നാ പിന്നെ അഗസ്ത്യ മുനിയാണോ ഏറ്റവും വലിയ ആള് ചോദിക്കും.
അതല്ല, ആകാശത്തിന്റെ ഒരു കോണില് ഇപ്പൊ പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ അഗസ്ത്യ ഋഷി, ഒരു സ്റ്റാർ ആയിട്ട്. എന്നാ പിന്നെ ആകാശാണോ വലുത് എന്ന് ചോദിക്കാണ്. അപ്പൊ പറയും, ആ അതിപ്പോ ആകാശാണോ വലുത് എന്ന് ചോദിച്ചാ ഈ 3 ലോകങ്ങളും എല്ലാം എന്റെ തന്നെ വാമനാവതാരം കൊണ്ട് ഒരടി കൊണ്ട് അളന്നതാണ്. ഓ, അപ്പൊ പിന്നെ ഭഗവാൻ തന്നെയാ വലുത് എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, അല്ലല്ല, ഞാനല്ല വലുത് എന്ന് പറയാം. ഞാൻ എവിടെയാ ഇരിക്കണത്? ഞാൻ ഇരിക്കണത് ഭക്തഹൃദയത്തിലാണ്. ഓ, അപ്പൊ ഭക്തഹൃദയം അതാ ഏറ്റവും വലുത് എന്ന് അർജുനൻ പറയാണ്. അപ്പൊ ആരാ ഏറ്റവും വലുത്, ഏറ്റവും മഹത്തായത്? ഭക്തരാണ് അല്ലെ? അപ്പൊ നമുക്ക് ഭക്തരാവാൻ ശ്രമിക്കാം. അങ്ങനെ ഭഗവാനെ സദാ വിഷ്ണുവിനെ സ്മരിക്കുക, വിസ്മരിക്കരുത് ഒരിക്കലും. എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന്റെ കീഴിലാണ് ഉണ്ടാവുക. ഹരേ കൃഷ്ണ. ഉറക്കം പോയോ? പോയി മാതാ. ഹരേ എല്ലാവരും ചൂടാണ് നാട്ടില്, അങ്ങനെ അതാണ് വഴക്കം വരുന്നത്. ഭയങ്കര ചൂടാ. ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഐസാ, -1. അതെ അതെ. ഇവിടെ ചൂട് കൊണ്ട് ഇരിക്കാൻ വയ്യ. തണുത്തിട്ടിരിക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ ഏതാ നമ്മളെത്തിയ 22. നമുക്ക് 3 ദിവസം എടുക്കേണ്ടി വരും അല്ലേ ഈ അധ്യായം? ഒരുപാടുണ്ട്. അതെ, 3 ദിവസം വേണ്ടി വരും. ശ്ലോകമാണ്. താമസിക ജ്ഞാനം എന്താണ് എന്ന് ആദ്യം ഭഗവാൻ പറയാണ്. യത്തു കൃഷ്ണവദേകസ്മിൻ കാര്യേ സക്തമഹൈതുകം അതത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതു തന്നെയെന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. അപ്പോ സത്യജ്ഞാനം ഇല്ലാതെ ഇത് തന്നെ ശരി എന്ന് സ്വയം അങ്ങ് തീരുമാനിക്കുക. എന്നിട്ടോ നിസ്സാര കാര്യങ്ങളിൽ ആ താല്പര്യം ഉണ്ടാവുക. അങ്ങനെയുള്ളവര് തമോ ഗുണ ആത്മകമായിട്ടുള്ള അറിവാണ് അവരുടെ. അപ്പൊ ഈ ലോകത്തിന് സുഖം വേണം എന്ന് മാത്രമേ ഉള്ളൂ ഒരു ചിന്ത, മറ്റൊരു ചിന്തയും അവർക്ക് ഉണ്ടാവില്ല. ഭഗവത്ഗീത പഠിക്കില്ല അല്ലെ, പരമസത്യത്തെ അറിയാനുള്ള ഒരു ശ്രമവും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. ആത്മാർത്ഥമായിട്ട് ആത്മീയ പുരോഗതി ആഗ്രഹിക്കുന്നവര് സ്വയം ഉയരണം അല്ലെ, അതാ കടമ. മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം അതാ. അതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ഇനി ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും, ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസവും, ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമാണ് എന്ന് ചുരുക്കം. അപ്പൊ ഈ ജീവാത്മാവിനെ ഭഗവാനെ കുറിച്ചൊക്കെയുള്ള ജ്ഞാനം സാത്വികമാണ്. ഭൗതിക യുക്തിയിൽ ഊഹാപോഹങ്ങളിൽ നിന്നൊക്കെയുള്ള സിദ്ധാന്തം രാജസമാണ് ജ്ഞാനം. ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനുമുള്ള ജ്ഞാനം മാത്രം നേടാം, അത് താമസം എന്ന് ചുരുക്കത്തിൽ പറയാം. അപ്പൊ സാത്വിക കർമ്മത്തിനെ പറ്റിയിട്ട് പറയാണ് ഇവിടെ. കർമ്മത്തിനെ പറ്റിയിട്ട് 23-ാമത്തെ ശ്ലോകം. നിയതം സംഗരഹിതം അരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുനാ കർമായ തൽ സാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുന്നത് സാത്വിക കർമ്മം. എങ്ങനെയാ ചെയ്യണ്ടേ? ആസക്തി ഇല്ലാണ്ട് വേണം, രാഗവും ദ്വേഷവും ഇല്ലാതെ, ഫല ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക, നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുക. അത് സാത്വിക കർമ്മമാണ് എന്നിവിടെ പറയാണ്. അപ്പോ പ്രഭുപാദിനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുവന്നു ഈ കൃഷ്ണാവബോധം അല്ലെ, ഭക്തിയുത സേവനം എന്നൊക്കെ നമുക്ക് ശ്രീല പ്രഭുപാദ് പറഞ്ഞു തന്നു. അപ്പൊ കർമ്മത്തോടും ഫലത്തോടും ഇച്ഛയില്ലാതെ വൈദിക വിധി അനുസരിച്ച് കർമ്മം ചെയ്യുക. വർണ്ണാശ്രമ ധർമ്മം അല്ലെ, സോഷ്യൽ സ്റ്റാറ്റസിന് വേണ്ടിയിട്ടാണ് ഈ വർണ്ണങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സ്പിരിച്വൽ സ്റ്റാറ്റസിന് വേണ്ടിയിട്ടാണ് ആശ്രമങ്ങള്. 4 വർണ്ണങ്ങള്, 4 ആശ്രമങ്ങള്. സോഷ്യൽ സ്റ്റാറ്റസ്, സ്പിരിച്വൽ സ്റ്റാറ്റസ് അല്ലെ. അപ്പൊ കടമ എന്ന പോലെ ഉടമസ്ഥാവകാശമില്ലാതെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് പ്രവർത്തിക്കുക, കൃഷ്ണ അവബോധം അല്ലെ. അവിടെ ഇന്ദ്രിയ തൃപ്തി അല്ല, സ്വാർത്ഥതയും ഇല്ല അവിടെ.
അപ്പൊ ഇന്ദ്രിയ തൃപ്തി വരുത്തിയാല് സുഖം ലഭിക്കും എന്നുള്ള ചിന്തയും ഉള്ളവരുണ്ട് അല്ലേ. ഇപ്പോ എനിക്ക് ഒരു യജമാനനുണ്ട് അല്ലെ, ഞാൻ അദ്ദേഹത്തിന്റെ സന്തോഷത്തിനായിട്ട് സേവനം ചെയ്യുന്നു, അഹൈതുകിയായിട്ട് ഒരു പ്രത്യേക ഒരു ലക്ഷ്യത്തിനല്ല, ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് കർമ്മം ചെയ്യുന്നു എന്ന ഭാവനയോടെ കർമ്മം ചെയ്താല് അത് സാത്വിക കർമ്മമാവും. ചിത്തശുദ്ധിയിലൂടെ ആത്മാനുഭവം അപ്പോഴേ നമുക്ക് ലഭ്യമാവും എന്ന് പറയാണ്. ഇനി 24-ാമത്തെ ശ്ലോകത്തിലോ രാജസ കർമ്മത്തിന്റെ പ്രത്യേകതകളാ പറയണത്. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുന ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. ഏതൊക്കെയാണ് രാജസകർമ്മത്തിൽ വരിക അല്ലെ? തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മാത്രം, പിന്നെ മിഥ്യാഹംഭാവം കൊണ്ട് ഞാൻ വലിയ കേമൻ എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രയാസപ്പെട്ടാ ചെയ്യണേ, രാജസകർമ്മമാണ് അത്. തന്റെ കഴിവിലൊക്കെ വലിയ ആത്മവിശ്വാസാണ് അല്ലെ, ക്ലേശം സഹിച്ചിട്ടും കർമ്മം ചെയ്യും. ഇന്ദ്രിയ തൃപ്തി വരുത്തുക, അപ്പോഴാ സുഖം ലഭിക്കുക എന്നുള്ള ഒരു വിചാരം. ഇപ്പൊ ബർഗർ പോലെ കട്ടിയുള്ള 2 വശം ഉണ്ടാവും, ഹാർഡ് വർക്ക് പോലെ. അതിന്റെ റിസൾട്ടോ വളരെ ചെറുത്, ബർഗറിന്റെ ഉള്ളില് കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലെ, ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത്. അതേപോലെയാണ് റിസൾട്ട്. കുറെ അധ്വാനിക്കും അവര്, ഫലോ വളരെ തുച്ഛമായിട്ടേ കിട്ടുള്ളൂ. ഇപ്പൊ സാധനയ്ക്കൊന്നും സമയം കിട്ടില്ല, എല്ലാം ഹാർഡ് വർക്കിന് പോവാണ്. ഉത്കണ്ഠ കാരണത്താല് അവര് ആങ്ഷ്യസ് ആയിരിക്കും എപ്പോഴും. അതുകൊണ്ട് തന്നെ ഈശ്വര ചിന്ത എന്ന് പറയണത് അവരെ കൊണ്ട് സാധിക്കില്ല. ഇനി തമോ ഗുണപ്രധാനമായിട്ടുള്ള കർമ്മം എങ്ങനെയാണ് പറയണേ? 25 അനുബന്ധം ക്ഷയം ഹിംസ മന പ്രേക്ഷ്യ ഹിംസാമനപേക്ഷ്യ പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്താമസമുച്യതേ. തുടർന്നുണ്ടായേക്കാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. ഇപ്പൊ സമ്മോഹം, വൈദിക വിധി നിഷേധത്തോടെ, ശാസ്ത്രജ്ഞാനമില്ലാതെ സ്വന്തം ഹരേ കൃഷ്ണ, സ്വയം നാശമാണ് ഉണ്ടാവുക, മറ്റുള്ളവർക്കും നാശം ഉണ്ടാക്കണ പ്രവൃത്തികളായിരിക്കും അങ്ങനെയുള്ളവർ ചെയ്യുന്നത്. സ്ക്രീനിൽ എന്തേലും കാണാനുണ്ടോ? ഇല്ല, സ്ക്രീനിലൊന്നും കാണുന്നില്ലല്ലോ. ഒന്നുമില്ല. എന്താ പറ്റിയത്? എന്താ പറ്റിയേ? പോയ എല്ലാം ഒന്നും കാണുന്നില്ല. സമയം തീർന്നു. എന്താ എന്താ പറ്റിയേ? ഇപ്പൊ കുറച്ച് കാണുന്നുണ്ട്. കാണാമോ? ആ, ആ പിക്ചർ സന്യാസത്തിന്റെ പരിപൂർണത. ആ സന്യാസത്തിന്റെ പരിപൂർണത. അയ്യേ, അതല്ല. ഓടിക്കുന്നുണ്ട്. വലുതാവണില്ല അല്ലേ അത്? ഇല്ല, വലുതാക്കുമ്പോ മാത്രം. എന്താ പറ്റിയേ? ഉം. 25 നമുക്ക് നിർത്താം. കൃഷ്ണ, അപ്പൊ നമ്മള് യമദൂതന്മാരിങ്ങനെ വരുമല്ലേ ശരീരം കൊണ്ടുപോകാനായിട്ട്, നമ്മളെ കൊണ്ടുപോകാനായിട്ട്. മരണശേഷം നമ്മുടെ അവബോധം ഒന്നും അവശേഷിക്കണില്ല അല്ലേ?
ശരീരം വികസിക്കുമ്പോൾ അവബോധം ഉണ്ടാകും എന്നാണ് അവർ വിശ്വസിക്കണത്. താമസ ഗുണക്കാര് അവരുടെ അടുത്തേക്ക്, അവര് മൃഗങ്ങളെ പോലെയാണ്, അവർക്ക് അജ്ഞതയാണ് അല്ലെ. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം മാത്രാണ്. ഇപ്പൊ നമ്മളും ജനിക്കുമ്പോ ഇരുട്ടോടെയാണ്, പിന്നീട് വളരും തോറും നമ്മൾ ശാസ്ത്രജ്ഞാനം നേടണം. ഭൂരിഭാഗം പേരും കലിയുഗത്തിലെ തമോ ഗുണികളായിട്ട് തന്നെ ഇരിക്കുകയാണ് ചെയ്യണത്. ജ്ഞാന സമ്പാദനോ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കലോ യാതൊന്നും ഇല്ലാതെ. അപ്പോ എന്താ ഉണ്ടാവുക? അങ്ങനെയുള്ളവർക്ക് ഈ യമദൂതര് വരും അല്ലെ. അപ്പൊ നമ്മളാണ് ഡ്രം അവരുടെ, നമ്മുടെ മേലിങ്ങനെ ചാട്ട കൊണ്ട് അടിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോ അല്ലെ, മനുഷ്യ ജന്മം സഫലമാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുക. ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ സാധ്യമായിട്ട് കർമ്മങ്ങളില് ഒക്കെ മിതത്വം പാലിച്ചിട്ട് അല്ലെ, ഭഗവത് അർപ്പണമായിട്ടൊക്കെ ചെയ്യുക. അപ്പൊ നമ്മുടെ ശത്രുവാക്കരുത് മനസ്സിനെ. അങ്ങനെ ആയാൽ നമ്മൾ അധോഗതിയിലേക്ക് പോകും അല്ലെ. വേദനാജനകമായിട്ടുള്ള നരകാവും പിന്നെ നമുക്ക് ലഭിക്കുക. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് നമ്മള് ഭഗവത്ഗീതയിലൂടെ നമ്മൾ ജ്ഞാനം ഒക്കെ, ഭഗവാൻ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. 25ാമത്തെ ഇതിൽ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. മാതാജി, ആ എനിക്കൊന്ന് പറയാനുണ്ട്. പറയൂ സാം, പറയൂ. നാളെ 2 മണിക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ പോണം. നാളെ എനിക്ക് MRI സ്കാനാ. അതെയോ? ഇന്നലെ പോയി ബ്ലഡ് എല്ലാം ചെക്ക് ചെയ്തു. ഇന്നലെ ശരിക്കും മാതാജിക്ക് എന്താ അസുഖം? എനിക്ക് ഹാർട്ടിന് സുഖമില്ല. ഇപ്പൊ കിഡ്നിക്ക് എന്തോ ഒരു ശകലം പ്രോബ്ലം ഉള്ള പോലെ തോന്നുന്നു. അതിന് നാളെ ടെസ്റ്റ് സ്കാൻ ചെയ്യാൻ